അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ജിംബൽ ഞങ്ങൾ മേടിച്ചു കഴിഞ്ഞ ദിവസം. ഇതാണ് സംഭവം. അപ്പോൾ നമ്മളിത് ഇതുവരെ മേടിച്ചില്ല. പലരും നമ്മളെടുത്ത് പറഞ്ഞിരുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് തന്നെ പലരും നമ്മളോട് പറഞ്ഞിരുന്നു ജിംബൽ മേടിക്കാൻ വേണ്ടിയിട്ട്. പല മോഡൽസും പലരും സജസ്റ്റ് ചെയ്തു. ഏറ്റവും കൂടുതൽ ആൾക്കാർ സജസ്റ്റ് ചെയ്ത മോഡൽ എന്ന് പറയുന്നത് ഇതായിരുന്നു, നമ്മുടെ ഡിജിയുടെ OM4 എന്ന് പറയുന്ന മോഡലായിരുന്നു. ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷണങ്ങളൊക്കെ നടത്തി അവസാനം ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 6 മാസമായി. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ മേടിച്ചേക്കാം. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നലെ ഞങ്ങൾ പോയിട്ടൊരു ജിംബൽ മേടിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇത് തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളിതിൻ്റെ ഈ പർച്ചേസിങ്ങിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വരും. അപ്പോഴത്തേക്ക് ഞാനിത് പതുക്കെ തുറന്നു വയ്ക്കാം. ആക്ച്വലി നമ്മൾ മിർദിപ് സിറ്റി സെൻറ്റർ ഫുൾ കവർ ചെയ്യാനൊക്കെ ഓർത്ത് വന്നതാണ്. പക്ഷേ നമ്മുടെ സെക്യൂരിറ്റി വഴക്കുണ്ടാക്കി. സെക്യൂരിറ്റി പറഞ്ഞ് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ എന്നാൽ പിന്നെ എന്തെങ്കിലും ഷൂട്ട് ചെയ്യണമല്ലോ. തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ ഫുഡ് കോർട്ടിലെത്തി. അപ്പോൾ അത് മക്ഡൊണാൾഡ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ മക്ഡൊണാൾഡ്സ് ഒക്കെ മേടിച്ച് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ പിന്നെ ഇത് കഴിച്ചിട്ടാവാം ഷെറഫിലേക്കുള്ള യാത്ര എന്ന് തീരുമാനിച്ചു. ഷെറഫിയുടെ അടുത്ത് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ നോർത്ത് ഫുഡ് കോർട്ടിലാണ്. നോർത്ത് ഫുഡ് കോർട്ടിൽ നമ്മൾ മക്ഡൊണാൾഡ്സ് കഴിച്ചിട്ട് നമ്മളിപ്പോൾ നേരെ ഷെറഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. The good thing, sir, if you like to record the video and you like to move, so this one it will be one of the best one in the whole market right now. Thank you, sir. Thank you, sir. Thank you so much. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടെന്ന് തോന്നുന്നു. ഞാൻ അതിനകത്ത് പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സെക്യൂരിറ്റി നമ്മൾ ചെന്ന വഴിയെ കണ്ടുപിടിച്ചു. എന്നിട്ട് നമുക്ക് മോൾ ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ നമുക്ക് ജിംബലൊക്കെ ആയിട്ട് പോയിട്ട് നമുക്ക് മോള് നന്നായിട്ട് ഷൂട്ട് ചെയ്യാം. ഇപ്പോൾ എന്തായാലും ഞാനത് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇവരിതിൻ്റെ ഫീച്ചേഴ്സൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാണിച്ചിട്ടുണ്ട്. നമുക്കിത് തുറന്ന് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. അപ്പോൾ നമ്മളിത് തുറക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു സംഭവമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ ഡിജിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ജിംബലിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. ഇത് മാഗ്നറ്റിക് ഹോൾഡറാണ്. മാഗ്നറ്റിക് വെച്ചിട്ടാണിത് നമ്മളുടെ ക്യാമറ ഫോണിനെ ഈ ജിംബൽ ഹോൾഡ് ചെയ്യണേ. നമ്മൾ ഫോൺ താഴെ വീണ് പോകാതെ അത് ഹോൾഡ് ചെയ്യും. അതിനകത്ത് ഒരു ഹോൾഡറും കൂടി ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു കവറും കൂടി ഉണ്ട്. അതൊരു കേസ് പോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇതൊരു സെപ്പറേറ്റ് ഐറ്റമായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പല സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഫോണിൻ്റെ മെഷർമെൻറ്റാണ്. ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ മാഗ്നറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് മാഗ്നറ്റിൻ്റെ എനിക്ക് തോന്നുന്നു മാഗ്നറ്റിൻ്റെ ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള അതെ ഇത് സ്റ്റിക്കറാണ്. 3M സ്റ്റിക്കറാണ്. ദെൻ ഇതാണ് ഈ പർട്ടിക്കുലർ മോഡലിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള മാഗ്നറ്റ് എന്ന് പറയുന്ന സാധനവും പിന്നെ അതിൻ്റെ യൂസർ ഗൈഡുമാണ്. ഇത്രയും വലിയൊരു യൂസർ ഗൈഡ് ഈ ഒരു പ്രൊഡക്റ്റിന് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നത് പല ലാംഗ്വേജസിൻ്റെയാണ് തോന്നുന്നു. അതെ, ഇത് പല ലാംഗ്വേജസിൻ്റെയാണ്. ആകപ്പാടെ ആദ്യത്തെ 1-2 പേജ് ഇംഗ്ലീഷും 2 പേജേ ഉള്ളൂ നമുക്ക് ഇംഗ്ലീഷിൻ്റെ, പിന്നെ ബാക്കി പല പല ലാംഗ്വേജസിൻ്റെയാണ്. ഇതൊക്കെ അതേപോലെ അതിൻ്റെ യൂസർ ഗൈഡ്സ് ആണ്. ദെൻ നമ്മളുടെ ഹോൾഡർ ഇതാണ് നമ്മളുടെ മാഗ്നറ്റ്. അപ്പോൾ ഇത് ഈ പ്രൊഡക്റ്റിനകത്ത് വളരെ വലിയൊരു സംഭവമാണ്. ഇതിനെ ഇങ്ങനെയാണ് പിടിപ്പിക്കുന്നത്. നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്കത് അറിയില്ല ഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മളതിൻ്റെ ഫംഗ്ഷനാലിറ്റി ഫുൾ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ പ്രൊഡക്റ്റിനെ ഒന്ന് പരിചയപ്പെടാം. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു കവറുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ ജിംബൽ കൊണ്ട് നടക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കവറ് അവർ തന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. തുറന്ന് നോക്കാം നമുക്ക്.
ആ നല്ലൊരു സാധനമാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഫസ്റ്റ് ഓർമ്മ നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഈ സാധനങ്ങളെ കൊണ്ടുപോകുന്നൊരു കവർ തരുമ്പോൾ ഇരിക്കാറുണ്ട്. ഫസ്റ്റ് എനിക്കതാ ഓർമ്മ വന്നു. എന്തായാലും അതും അവർ നമുക്ക് തന്നിട്ടുണ്ട്, ജിമ്പിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു കവറ്. ദെൻ ഇതിനകത്തൊരു കേബിളുണ്ട്, എനിക്ക് തോന്നുന്നു നമ്മുടെ ചാർജിങ് കേബിളാണെന്ന് തോന്നുന്നു. അല്ല കേട്ടോ, ഇത് നമ്മളുടെ ജിമ്പലിനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തൂക്കിയിടാനായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം അങ്ങനെ അത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ രണ്ടാമത്തെ കേസിനകത്ത് ഉള്ളത്. അപ്പം അതിൻ്റെ അകത്താണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം ഇരിക്കുന്നത്. മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് നമ്മളുടെ ജിമ്പൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ ജിമ്പൽ. ഇനി നമ്മളുടെ അടുത്ത് കുറച്ച് സാധനങ്ങളൂടെ ഉണ്ട്. ഇത് ഒരു പാഡാണ്, റൈസർ പാഡാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഫോണുകൾ ഈ ജിമ്പലുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നീടുള്ളത് നമ്മളുടെ മാഗ്നറ്റിക് മൊബൈൽ ഹോൾഡറാണ്. ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ കവറിനകത്ത് വരുന്ന സാധനങ്ങൾ. പിന്നെ ഒരു ട്രൈപോഡുണ്ട്. ഈ ട്രൈപോഡ് നമുക്ക് ഇതിൽ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ജിമ്പലിനെ സ്റ്റാൻഡായിട്ട് വെച്ചിട്ട് ഇതിനെ നമുക്ക് സ്റ്റാൻഡ് പോലെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ജിമ്പലിൻ്റെ ബോക്സിനകത്തുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഈ ജിമ്പലിനെ ഫോണിലേക്ക് കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊന്ന് ഫോണിനെ കണക്ട് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം ഇതൊന്ന് അഴിക്കുകയാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്, ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ജിമ്പലിൻ്റെ ചാർജിങ് കേബിളാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ജിമ്പലിനെ ചാർജ് ചെയ്യുക. ഞാനിപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഞങ്ങളുടെ ഐഫോണാണ്. ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളുടെ മാഗ്നറ്റിക് ഹോൾഡർ വെച്ചിട്ടാണ്. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജസ്റ്റ് മാഗ്നറ്റിക് ഹോൾഡർ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തു, ഫോണിൽ അറ്റാച്ച് ചെയ്തിട്ട് ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ എളുപ്പമാണ്. ഈ ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു OM4ൻ്റെ ഒരു വളരെ എന്താ പറയുക യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ്. കാരണം ഇത് വേറൊരു ജിമ്പലിനകത്ത് ഇല്ലാത്തൊരു ഫെസിലിറ്റിയാണ്. അതേപോലെ ഇതിനകത്ത് വേറെ കുറേ ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് ഫേസ് ട്രാക്കിങ്, ഒബ്ജക്റ്റ് ട്രാക്കിങ് ഒക്കെ കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഓൺ ചെയ്തിട്ട് ജിമ്പലിൽ നമുക്ക് ഷൂട്ട് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ജിമ്പലിൻ്റെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം, കാലിബ്രേഷൻ ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ജിമ്പൽ യൂസേജ് എങ്ങനെയാണ് നമ്മൾ ജിമ്പൽ യൂസ് ചെയ്തിട്ട് വീഡിയോസ് എടുക്കുക, അതിൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും കണ്ടതിന് എല്ലാവർക്കും താങ്ക്സ്, എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ അറിയിക്കുക. നിങ്ങളത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുക. ഇതല്ല വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റാണ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായം പറയുക. ഈ ജിമ്പലിൻ്റെ നിങ്ങൾക്കിത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ് ആമസോണിൽ പോയിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞങ്ങൾ പല ഷോപ്പുകളിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും മേടിക്കുന്നതിന് മുമ്പ് അറിയാൻ വേണ്ടിയിട്ട് പോയിട്ട് നമുക്ക് ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് കിട്ടിയത്, കറക്റ്റായിട്ടുള്ള എക്സ്പ്ലനേഷൻ കിട്ടിയത് ജംബോയുടെ സൈഡിൽ നിന്നായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ജംബോയിൽ നിന്നാണ് ഇത് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.